യദു പ്രതികരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുത്ത് എ ടി ഒ പറഞ്ഞാണ് എ ടി ഒയുടെ അടുത്ത് പോവാൻ വേണ്ടിയിട്ട് വന്നതാണ്. മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ. ആ അതെ തന്നെ. അവര് പറയുന്നത് ശരിയായിരിക്കും. അത് അപ്പൊ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്കും അവര് പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവര് പറയുന്നുണ്ട് ചേട്ടാ, അത് പറയാത്തത് തന്നെ അവര് പറയുന്നുണ്ട്. ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടൊക്കെയെന്ന ബസ്സിനാണ് വന്നിട്ട് വന്ന് റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ട് ഇരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകള് വെളിയിൽ കാണും, അതിന്റെ അകത്ത് ഒരു യാത്രക്കാരെയും കാണുന്നില്ല. ജൂൺ 12 ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MED ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസ് എടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്ക് എന്തായാലും അതിന്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പൊ ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം. ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നെങ്കിൽ. അത്രയും മാത്രം വഴക്കും പോലീസും MVD ഒക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം. അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു വിഷയമുണ്ടായി, കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVD അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത്? യദു പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട. വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂര് പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്. KSRTC ബസ് ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്. ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം. അതാണ് ഉദ്ദേശം. ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്. ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞ അതാണ് വക്കീൽ പറയുന്നത്. ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നെ ഞാൻ അതേപോലെ പറയാം. എന്നെ കണ്ട് അല്ലെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണേന്ന് കാര്യമില്ലേ? അവര് പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്? അല്ല ചേച്ചി, ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക. ആരായാലും രോഷ്ണി എന്ന് പറയുന്ന വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണേന്ന് ഒരു കണക്കില്ല ചേട്ടേ. നിങ്ങളെ ഒരു പെണ്ണാണ്, ഞാൻ ഒരു ആണായോണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഇനി നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുക്കില്ലേ? ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിന്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും. ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എന്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷനി ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയും പെരുമാറി. അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം, എനിക്ക് അതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ? ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്? ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്? അതല്ല ചേട്ടാ, എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. എന്നെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കുന്നു? അത് നോക്കണം ചേട്ടാ, നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്. ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് 1 വർഷത്തോളം. നിങ്ങളെ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂര് വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നല ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പൊ ഒരു 3-4 മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്. ഈ പറയുന്ന കണ്ടക്ടർ DFI പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോ എന്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്. MLA വരുമ്പോ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്താ, എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്ന്. അതിലൊന്നും കാര്യമല്ല. ഏതുവായിരുന്നു ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ തിരക്കണം, ഞാൻ തിരക്കിയിട്ടില്ല, ഞാൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഇടപെട്ടിട്ടില്ല.
ഞാൻ പറയട്ടെ, ഞാനൊരു ആ സമയത്ത് ഈ ഡേറ്റും ഈ കാര്യവും ഇവർ പറയുന്നതനുസരിച്ച് എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ നോക്കിയാലേ അറിയാം. കെഎസ്ആർടിസി ഡ്രൈവർ യദു മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. നേരത്തെ ചലച്ചിത്ര താരം റോഷ്ന ആൻഡ്രോയ് ഉയർത്തിയ പരാതി, അതിൽ പറയുന്ന ഡ്രൈവർ യദു തന്നെയല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, അത് കൃത്യമായിട്ട് ആ റൂട്ടിൽ ഓടിയെങ്കിലും ആ ബസ് കാണുമ്പോൾ അറിയാം അത് റോഡിന് സൈഡിൽ നിന്നാണ് നിർത്തിയിട്ടിരിക്കുന്നത്, താഴെ ഇറങ്ങി പോയോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി റോഡിലേക്ക് പോയോ എന്ന കാര്യം തനിക്ക് ഓർമ്മയില്ല എന്നാണ് ഇപ്പോൾ യദു നടത്തിയിരിക്കുന്ന പ്രതികരണം. തനിക്ക് ഡിപ്പോയിൽ പോയി ഷെഡ്യൂൾ നോക്കിയാൽ മാത്രമേ അന്ന് കൃത്യമായി താൻ തന്നെയാണോ ആ ബസ് ഓടിച്ചെന്ന് പറയാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ യദു നടത്തിയ പ്രതികരണം. പക്ഷെ തൊട്ട് മുൻപ് തന്നെ 24 ആ ഷെഡ്യൂൾ രേഖകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി തന്നെ അന്നേ ദിവസം യദുവാണ് ആ ബസ് ഓടിച്ചതെന്ന കാര്യം വ്യക്തമായിട്ടുമുണ്ട്.